वीडियो स्वागत नाम एक्सरसाइज 3.5 क्वेश्चन नंबर 7 मुदल आदमी वीडियो का चानल सब्सक्राइब लाइक कमेंट निर्णसन सब्सक्राइब बेल प्रोल ऑप्शन सेलेक्ट वीडियो नोटिफिकेशन लिखो क्वेश्चन नोक द प्रोडक्ट ऑफ थ्री कॉन्सिक्यूटिव नंबर्स इज ऑलवेज डिविजिबल बाय 6 Explain this statement with the help of some examples. क्वेश्चन എന്താണ് പറഞ്ഞിരിക്കുന്നത് 3 കോൺസിക്യൂട്ടീവ് നമ്പേഴ്സിന്റെ പ്രൊഡക്റ്റ് എപ്പോഴും 6 കൊണ്ട് ഡിവിസിബിൾ ആയിരിക്കും ഇത് നമ്മൾ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നമ്മൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്തു കാണിക്കണം അല്ലേ അപ്പോൾ കോൺസിക്യൂട്ടീവ് നമ്പർ എന്ന് വെച്ചാൽ എന്താണ് അടുത്തടുത്ത് വരുന്ന 3 നമ്പേഴ്സ് അപ്പോൾ നോക്കിയേ നമുക്ക് ഇവിടെ ഒന്ന് ചെയ്തു നോക്കാം അപ്പോൾ നോക്കിയേ ഞാൻ ഇവിടെ 2 ഉം 3 ഉം 4 ഉം എടുക്കുകയാണ് ഇത് 3 കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് ആണ് ഇതിന്റെ പ്രൊഡക്റ്റ് അതായത് ഈ മൂന്ന് നമ്പേഴ്സും കൂടി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ഡിവിസിബിൾ ബൈ 6 ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അത് നമ്മൾ പ്രൂവ് ചെയ്തു കാണിക്കണം അല്ലേ ഇത് മൂന്നും കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ എന്ത് വരും 2 * 3 6 6 * 4 24 24 ഡിവിസിബിൾ ബൈ 6 ആണോ എന്ന് നമ്മൾ എങ്ങനെയാ ചെക്ക് ചെയ്യുന്നത് 6 ന്റെ ഡിവിസിബിലിറ്റി ടെസ്റ്റ് എന്താണ് 2 കൊണ്ടും 3 കൊണ്ടും ഡിവിസിബിൾ ആണെങ്കിൽ 6 കൊണ്ടും ഡിവിസിബിൾ ആയിരിക്കും അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം 2 കൊണ്ട് ഡിവിസിബിൾ ആണോ എന്ന് നോക്കണം 2 ന്റെ ഡിവിസിബിലിറ്റി ടെസ്റ്റ് എന്താണ് 1സ് ന്റെ പ്ലേസിൽ 0 2 4 6 8 ഇതിൽ ഏതെങ്കിലും ഒരു നമ്പർ വന്നാൽ ആ നമ്പർ ഡിവിസിബിൾ ബൈ 2 ആയിരിക്കും ഇവിടെ 1സ് ന്റെ പ്ലേസിൽ 4 ആണ് സോ 24 ഈസ് ഡിവിസിബിൾ ബൈ 2 അപ്പോൾ നമുക്ക് എന്ത് എഴുതാം ആദ്യം നമ്മൾ ഡിവിസിബിലിറ്റി ബൈ 2 ആണ് നോക്കുന്നത് divisibility by 2 endana units digit is equal to etrayana 4 therefore 24 is divisible by 2 divisible by 2 ini adutha divisibility by 3 aanu nammal nokkunnathu 3 യുടെ ഡിവിസിബിലിറ്റി ടെസ്റ്റ് എന്താണ് ഡിജിറ്റ്സ് എല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 3 യുടെ മൾട്ടിപ്പിൾ കിട്ടണം 2 + 4 = 6 6 ഈസ് എ മൾട്ടിപ്പിൾ ഓഫ് 3 ദെയർഫോർ 6 ഈസ് ഡിവിസിബിൾ ബൈ 3 മൾട്ടിപ്പിൾ എന്ന് വെച്ചാൽ എന്താണ് അത് 3 കൊണ്ട് ഡിവിസിബിളും ആണ് അല്ലേ അപ്പോൾ 6 ഈസ് ഡിവിസിബിൾ ബൈ 3 ദെയർഫോർ 24 ഈസ് ഓൾസോ ഡിവിസിബിൾ ബൈ 3 കോൺസിക്യൂട്ടീവ് നമ്പേഴ്സിന്റെ പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതെന്താണ് 6 കൊണ്ടും ഡിവിസിബിൾ ആണ് ഇനി നമുക്ക് വേറെ ഒരു എക്സാമ്പിൾ നോക്കാം ഇവിടെ വേറെ നമ്പേഴ്സ് നമുക്ക് ഒന്ന് എഴുതി നോക്കാമേ ഞാനിവിടെ 4 5 6 എടുക്കുകയാണ് ഇത് നോക്കിയേ 4 * 5 20 20 * 6 120 4 5 6 3 കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് ആണ് അതിന്റെ പ്രൊഡക്റ്റ് നമുക്ക് എന്ത് കിട്ടി 120 എന്ന് കിട്ടി ഇത് നോക്കിയേ ഈ 120 2 വെച്ച് ഡിവിസിബിൾ ആണോ ഇതിന്റെ 1സ് ന്റെ പ്ലേസിൽ അതായത് യൂണിറ്റ്സ് ഡിജിറ്റ് 0 therefore 120 is divisible by 2 ini divisibility by 3 noike idella kuda add cheyda endu kittum 1 plus 2 plus 0 is equal to 3 3 is divisible by 3 therefore 120 is divisible by 3 therefore 120 is divisible by 6 126 കൊണ്ടും ഡിവിസിബിൾ ആണ് 2 കൊണ്ടും 3 കൊണ്ടും ഡിവിസിബിൾ ആണെങ്കിൽ 6 കൊണ്ടും എന്തായിരിക്കും ഡിവിസിബിൾ ആയിരിക്കും അപ്പോൾ നമ്മൾ നമുക്ക് തന്നിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെന്റ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു നെക്സ്റ്റ് 8th ക്വസ്റ്റ്യൻ ദ സം ഓഫ് 2 കോൺസിക്യൂട്ടീവ് ഓഡ് നമ്പേഴ്സ് ഈസ് ഡിവിസിബിൾ ബൈ 4 വെരിഫൈ ദി സ്റ്റേറ്റ്മെന്റ് വിത്ത് ദി ഹെൽപ്പ് ഓഫ് സം എക്സാമ്പിൾ അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് രണ്ട് കോൺസിക്യൂട്ടീവ് ഓഡ് നമ്പേഴ്സിന്റെ സം ഡിവിസിബിൾ ബൈ 4 ആയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ അപ്പോൾ ഓഡ് നമ്പേഴ്സ് എന്തൊക്കെയാണ് 1 3 5 7
ഓഡ് നമ്പേഴ്സ്. അപ്പൊ കോൺസിക്യൂട്ടീവ് ഓഡ് നമ്പേഴ്സ് എന്ന് വെച്ചാൽ അടുത്തടുത്ത് വരുന്ന രണ്ട് ഓഡ് നമ്പേഴ്സ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് ഓഡ് നമ്പേഴ്സ് എടുത്തു നോക്കാം. ഞാനിവിടെ ഫൈവും സെവനും എടുക്കുകയാണ്. അപ്പൊ ഫൈവ് പ്ലസ് സെവൻ എന്ത് വരും? ഫൈവ് പ്ലസ് സെവൻ ഈസ് ഈക്വൽ ടു 12 എന്ന് നമുക്ക് കിട്ടി. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ദ സം ഓഫ് ടു കോൺസിക്യൂട്ടീവ് ഓഡ് നമ്പർ ഈസ് ഡിവിസിബിൾ ബൈ 4. അപ്പൊ ഫൈവ് പ്ലസ് സെവൻ ഈസ് ഈക്വൽ ടു 12 കിട്ടി. 12 എന്താണ്? ഡിവിസിബിൾ ബൈ 4 ആണ് അല്ലെ. 12 നമുക്ക് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. 4 ഇൻറ്റു 3 ഈസ് ഈക്വൽ ടു 12 എന്ന് നമുക്ക് എഴുതാം അല്ലെ. 3 ഇൻറ്റു 4 ഈസ് ഈക്വൽ ടു 12. അപ്പൊ ദിസ് നമ്പർ ഈസ് ഡിവിസിബിൾ ബൈ 4. 12 ഈസ് ഡിവിസിബിൾ ബൈ 4. ഇതാ ഫസ്റ്റ് എക്സാമ്പിൾ. ഇനി സെക്കൻഡ് എക്സാമ്പിൾ വേറൊരു നമ്പർ എടുക്കാം. നമുക്ക് 9 11 എടുക്കാം. അപ്പൊ 9 + 11 ഈസ് ഈക്വൽ ടു 20. 20 ഈസ് ഡിവിസിബിൾ ബൈ 4 അല്ലെ. 5 × 4 = 20. 5 × 4 ചെയ്താൽ നമുക്ക് 20 കിട്ടും. Therefore, 20 is divisible by 4. രണ്ട് കോൺസിക്യൂട്ടീവ് ഓഡ് നമ്പേഴ്സ് തമ്മിൽ ആഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്തായിരിക്കും? ഡിവിസിബിൾ ബൈ 4 ആയിരിക്കും. 9th ക്വസ്റ്റ്യൻ. ഇൻ വിച്ച് ഓഫ് ദി ഫോളോയിങ് എക്സ്പ്രഷൻസ് പ്രൈം ഫാക്ടറൈസേഷൻ ഹാസ് ബീൻ ഡൺ. നമുക്കിവിടെ 4 എക്സ്പ്രഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്തിരിക്കുന്നത് ഏതൊക്കെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. നമുക്കിത് എളുപ്പത്തിൽ പറയാനായിട്ട് സാധിക്കും അല്ലെ. പ്രൈം ഫാക്ടറൈസേഷൻ എന്ന് വെച്ചാൽ എന്താണ്? പ്രൈം നമ്പേഴ്സ് വെച്ച് ഫാക്ടറൈസ് ചെയ്യുന്നതിനാണ് പ്രൈം ഫാക്ടറൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ തന്നിരിക്കുന്നതിൽ പ്രൈം നമ്പേഴ്സ് അല്ലാത്ത ഏതെങ്കിലും ഫാക്ടർ ഉണ്ടോ എന്ന് നമ്മൾ നോക്കിയാൽ മതി അല്ലെ. അപ്പൊ ഫസ്റ്റ് നോക്കിയേ, 24 = 2 × 3 × 4. ഇവിടെ 2 പ്രൈം ഫാക്ടറാണ്, 3 പ്രൈം ഫാക്ടറാണ്. 4 എന്തല്ല? 4 പ്രൈം അല്ല. 4 ഈസ് എ കോമ്പസിറ്റ് നമ്പർ. അപ്പൊ ഇതെന്തല്ല? ഇത് പ്രൈം ഫാക്ടറൈസേഷൻ അല്ല ചെയ്തിരിക്കുന്നത്. ഇനി നോക്കിയാൽ ഇവിടെ 7 പ്രൈം നമ്പറാണ്, 2 പ്രൈം നമ്പറാണ്. ഇപ്പൊ ഇതെന്താണ്? പ്രൈം ഫാക്ടറൈസേഷൻ ആണ്. ഇവിടെ 2, 5, 7 പ്രൈം നമ്പറാണ്. അപ്പൊ ഇതും പ്രൈം ഫാക്ടറൈസേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ 2 പ്രൈം നമ്പറാണ്, 3 പ്രൈം നമ്പറാണ്. 9 എന്തല്ല? 9 പ്രൈം നമ്പർ അല്ല. പ്രൈം നമ്പർ എന്ന് വെച്ചാൽ എന്താണ്? രണ്ട് ഫാക്ടേഴ്സേ വരാൻ പാടുള്ളൂ. 9 ഇവിടെ എത്ര ഫാക്ടേഴ്സ് വരും? 1, 3, 9, 3 ഫാക്ടേഴ്സ് വരും. 9 ഈസ് എ കോമ്പസിറ്റ് നമ്പർ. അതുകൊണ്ട് ഈ എക്സ്പ്രഷനും എന്തല്ല? പ്രൈം ഫാക്ടറൈസേഷൻ അല്ല ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന്റെ ഫാക്ടേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കും കേട്ടോ, എളുപ്പം പറയാനായിട്ട് പറ്റും. ഇവിടെ 4 എന്തല്ല? 4 9 എന്തല്ല? പ്രൈം നമ്പേഴ്സ് അല്ല. അപ്പം എയും ബിയും പ്രൈം ഫാക്ടറൈസേഷൻ അല്ല ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് 10th ക്വസ്റ്റ്യൻ. ഡിറ്റർമിൻ ഇഫ് 25,110 ഈസ് ഡിവിസിബിൾ ബൈ 45. ഇവിടെ നമുക്കൊരു ഹിന്റ് തന്നിട്ടുണ്ട്. 5 and 9 ആർ കോ പ്രൈം നമ്പേഴ്സ്. ടെസ്റ്റ് ദ ഡിവിസിബിലിറ്റി ഓഫ് ദി നമ്പേഴ്സ് ബൈ 5 and 9. അപ്പൊ ഇവിടെ നമുക്ക് 5 ഉം 9 ഉം കോ പ്രൈം നമ്പേഴ്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ നമുക്കിവിടെ പറഞ്ഞിരിക്കുന്ന ഈ 45 എന്ന് പറയുന്നത് എന്താണ്? 5 ന്റെയും 9 ന്റെയും പ്രൊഡക്റ്റ് ആണ് അല്ലെ. 5 ന്റെയും 9 ന്റെയും കൂടെ പ്രൊഡക്റ്റ് ആണ് ഈ 45 എന്ന് പറയുന്നത്. അപ്പം 25,110 എന്ന് പറയുന്നത് 45 വെച്ച് ഡിവിസിബിൾ ആണെങ്കിൽ 5 ഉം 9 ഉം വെച്ചും എന്തായിരിക്കും? ഡിവിസിബിൾ ആയിരിക്കും. അത് നമ്മൾ ചെയ്ത് നോക്കാം. നമ്മൾ പഠിച്ചൊരു റൂളാണ്, ഇഫ് എ നമ്പർ ഈസ് ഡിവിസിബിൾ ബൈ 2 കോ പ്രൈം നമ്പേഴ്സ് ദെൻ ഇറ്റ് ഈസ് ഡിവിസിബിൾ ബൈ ദർ പ്രൊഡക്റ്റ് ഓൾസോ. അപ്പൊ നോക്കി, ഈ 5 ഉം 9 ഉം എന്താണോ എന്ന് നമ്മൾ ആദ്യം ഒന്ന് നോക്കണം. ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഹിന്റിൽ പറഞ്ഞിട്ടുണ്ട്, 5 and 9 ആർ കോ പ്രൈം നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 5 ഉം 9 ഉം കോ പ്രൈം നമ്പേഴ്സ് ആയതുകൊണ്ട് 45 ഇത് വെച്ച് ഡിവിസിബിൾ ആണ്. 5 ന്റെയും 9 ന്റെയും പ്രൊഡക്റ്റ് വെച്ച് എന്തായിരിക്കും? ഡിവിസിബിൾ ആയിരിക്കും. അത് നമ്മൾ പഠിച്ച റൂളാണ് അല്ലെ. അപ്പൊ ഇവിടെ ഡിവിസിബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 5 ഉം 9 ഉം വെച്ച് ഡിവിസിബിൾ ആണോ എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം. ടെസ്റ്റ് ദ ഡിവിസിബിലിറ്റി ഓഫ് ദി നമ്പേഴ്സ് ബൈ 5 and 9 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡിവിസിബിലിറ്റി ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഡിവിസിബിലിറ്റി ഓഫ് ട്വന്റി ഫൈവ് തൗസൻഡ് ഹൺഡ്രഡ് ആൻഡ് ടെൻ ബൈ ഫൈവ്.
ഫൈവിന്റെ ഡിവിസിബിലിറ്റി ടെസ്റ്റ് എന്താണ് യൂണിറ്റ്സ് പ്ലേസിൽ സീറോയോ ഫൈവോ വന്നു കഴിഞ്ഞാൽ ആ നമ്പർ ഫൈവ് കൊണ്ട് ഡിവിസിബിൾ ആയിരിക്കും ഇതിന്റെ വൺസിന്റെ പ്ലേസിൽ എന്താണ് വൺസിന്റെ പ്ലേസിനെയാണ് നമ്മൾ യൂണിറ്റ്സ് പ്ലേസ് അല്ലെങ്കിൽ യൂണിറ്റ്സ് ഡിജിറ്റ് എന്ന് പറയുന്നത് കേട്ടോ അപ്പൊ യൂണിറ്റ്സ് പ്ലേസിൽ ഇവിടെ സീറോ ആണ് അപ്പൊ നമുക്ക് എന്ത് എഴുതാം യൂണിറ്റ്സ് പ്ലേസ് ഈസ് ഈക്വൽ ടു സീറോ ദെയർഫോർ സീറോയോ ഫൈവോ വന്നാൽ ഡിവിസിബിൾ ബൈ ഫൈവ് ആണ് therefore 25,110 is divisible by 5 by the 5 which divisible ana ini endu nokkanam 9 which divisible ano nokkanam ini adutathu nammal cheynadu divisibility of 25110 by 9 നയന്റെ ഡിവിസിബിലിറ്റി ടെസ്റ്റ് എന്താണ് തന്നിരിക്കുന്ന ഡിജിറ്റ്സ് എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ഡിവിസിബിൾ ബൈ നയൻ ആണെങ്കിൽ ഈ നമ്പറും എന്തായിരിക്കും ഡിവിസിബിൾ ബൈ നയൻ ആയിരിക്കും അപ്പൊ സം ഓഫ് ദി ഡിജിറ്റ് എന്ത് വരും 2+5+1+1+0 ഈസ് ഈക്വൽ ടു 5+2=7, 8, 9 9 ആണ് കിട്ടിയത് 9 ഈസ് ഡിവിസിബിൾ ബൈ 9 ഈസ് divisible by 9 therefore 25,110 is divisible by 9 അപ്പോൾ 5 വെച്ചും 9 വെച്ചും എന്തായി 2 വെച്ചിട്ടും ഇത് ഡിവിസിബിൾ ആയി അപ്പോൾ as 25,110 is divisible by 5 and 9 both and 5 and 9 are co-prime numbers രണ്ടും co-prime numbers ആണ് so 25,110 is divisible by 5 into 9 is equal to 45. രണ്ടും കോപ്രൈം നമ്പേഴ്സ് ആയതുകൊണ്ട് രണ്ടും ഈ നമ്പറിനെ ഡിവിസിബിൾ ചെയ്യുന്നത് കൊണ്ടും ഇതിന്റെ പ്രൊഡക്റ്റ് കൊണ്ടും എന്തായിരിക്കും ഈ തന്നിരിക്കുന്ന നമ്പർ ഡിവിസിബിൾ ആയിരിക്കും ഞാൻ ഇങ്ങോട്ട് എഴുതുകയാണ് 25,110 is divisible by both 5 and 9 are co-prime numbers so 25,110 is divisible by 5 into 9 is equal to 45 നെക്സ്റ്റ് 11th ക്വസ്റ്റ്യൻ 18 ഈസ് ഡിവിസിബിൾ ബൈ ബോത്ത് 2 and 3 ഇറ്റ് ഈസ് ഓൾസോ ഡിവിസിബിൾ ബൈ 2 into 3 ഈസ് ഈക്വൽ ടു 6 സിമിലർലി എ നമ്പർ ഈസ് ഡിവിസിബിൾ ബൈ ബോത്ത് 4 and 6 ക്യാൻ വി സേ ദാറ്റ് ദ നമ്പർ മസ്റ്റ് ഓൾസോ ബി ഡിവിസിബിൾ ബൈ 4 into 6 ഈസ് ഈക്വൽ ടു 24 ഇഫ് നോട്ട് ഗിവ് ആൻ എക്സാമ്പിൾ ടു ജസ്റ്റിഫൈ യുവർ ആൻസർ അപ്പൊ 18 ഈസ് ഡിവിസിബിൾ ബൈ ബോത്ത് 2 and 3 ഇറ്റ് ഈസ് ഓൾസോ ഡിവിസിബിൾ ബൈ 2 into 3 ഈസ് ഈക്വൽ ടു 6 എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ അപ്പൊ 18 2 കൊണ്ടും 3 കൊണ്ടും ഡിവിസിബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ടാണല്ലേ നോക്കിയ 9 into 2 18 6 into 3 18 അപ്പൊ 2 കൊണ്ടും 3 കൊണ്ടും ഡിവിസിബിൾ ആണ് അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പ്രൊഡക്റ്റ് കൊണ്ടും അതായത് 2 into 3 is equal to 6 ഇതുകൊണ്ടും എന്താണ് ഈ 18 ഡിവിസിബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് 6 കൊണ്ടും ഡിവിസിബിൾ ആണല്ലേ എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് 2 ഉം 3 ഉം കോപ്രൈം നമ്പേഴ്സ് ആണ് അതുകൊണ്ടാണ് 18 ഇതിന്റെ പ്രൊഡക്റ്റ് കൊണ്ടും 18 ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിച്ചത് അടുത്തത് പറഞ്ഞിരിക്കുന്നത് സിമിലർലി എ നമ്പർ ഈസ് ഡിവിസിബിൾ ബൈ ബോത്ത് 4 and 6 4 കൊണ്ടും 6 കൊണ്ടും ഡിവിസിബിൾ ആണെങ്കിൽ ഇതിന്റെ പ്രൊഡക്റ്റ് കൊണ്ടും ഡിവിസിബിൾ ആയിരിക്കുമോ എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അപ്പൊ ആദ്യം നമ്മൾ നോക്കേണ്ടത് 4 ഉം 6 ഉം എന്താണോ നോക്കണം കോപ്രൈം നമ്പേഴ്സ് ആണോ നോക്കണം നമ്മുടെ റൂൾ അതാണ് ഇഫ് എ നമ്പർ ഈസ് ഡിവിസിബിൾ ബൈ 2 കോപ്രൈം നമ്പേഴ്സ് ദെൻ ഇറ്റ് ഈസ് ഡിവിസിബിൾ ബൈ ദർ പ്രൊഡക്റ്റ് ഓൾസോ എന്നാണ് നമ്മുടെ റൂൾ അപ്പൊ 2 ഉം 3 ഉം കോപ്രൈം നമ്പേഴ്സ് ആയിരുന്നു അതുകൊണ്ടാണ് ഇതിന്റെ പ്രൊഡക്റ്റ് കൊണ്ടും 18 ഡിവൈഡ് ചെയ്യാൻ സാധിച്ചത് ഇനി നമുക്ക് നോക്കേണ്ടത് 4 ഉം 6 ഉം കോപ്രൈം നമ്പേഴ്സ് ആണോ എന്നാണ് 4 ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് 1, 2, 4 6 ഫാക്ടേഴ്സ് 1, 2, 3, 6 ഇവിടെ നോക്കിയേ 1 കോമൺ ആണ് 2 കോമൺ ആണ് അപ്പൊ ഇതിന് എത്ര ഫാക്ടേഴ്സ് വന്നു കോമൺ ആയിട്ട് 2 ഫാക്ടേഴ്സ് വന്നു അതുകൊണ്ട് 4 ഉം 6 ഉം എന്തല്ല കോപ്രൈം നമ്പേഴ്സ് അല്ല കോപ്രൈം നമ്പേഴ്സ് അല്ലാത്തതുകൊണ്ട് ഇതിന്റെ പ്രൊഡക്റ്റ് കൊണ്ട്
പ്രൊഡക്റ്റ് നമ്പറിനെ ഡിവൈഡ് ചെയ്താലും നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മുടെ റൂള് വെച്ചിട്ട് നമുക്ക് ഈ 24 കൊണ്ട് നമുക്ക് ആ നമ്പറിനെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഡിവിസിബിൾ ആണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു എക്സാമ്പിൾ വെച്ചിട്ട് അത് പ്രൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നോക്കിയേ, ഒരു എക്സാമ്പിൾ ഇവിടെ നോക്കിയേ, ഞാൻ ഒരു എക്സാമ്പിൾ എടുക്കുകയാണ്. 36 ഈസ് ഡിവിസിബിൾ ബൈ 4 അല്ലേ, എന്ത് വരും, 9 × 4 ഈസ് ഇക്വൽ ടു 36. ഇനി 6 കൊണ്ടോ, 6 × 6 ഈസ് ഇക്വൽ ടു 36. അപ്പൊ ഈ 36 എന്ന് പറയുന്നത് 4 കൊണ്ടും 6 കൊണ്ടും ഡിവിസിബിൾ ആണ്. ഇനി നമ്മൾ പ്രൂവ് ചെയ്യാൻ പോകുന്നത് ഇതിന്റെ പ്രൊഡക്റ്റ് കൊണ്ട് ഡിവിസിബിൾ ആണോ എന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. 4 × 6 കൂടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് 24 ആണ്. 36 നമുക്ക് 24 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ, പറ്റില്ല. അപ്പൊ 36 ഈസ് നോട്ട് ഡിവിസിബിൾ ബൈ 24 കണ്ടോ. അപ്പൊ കോപ്രൈം നമ്പേഴ്സ് അല്ലെങ്കിൽ അതിന്റെ പ്രൊഡക്റ്റ് കൊണ്ട് നമുക്ക് ആ നമ്പറിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അത് നമ്മളിവിടെ എക്സാമ്പിളിലൂടെ പ്രൂവ് ചെയ്യുകയും ചെയ്തു. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിയേ, ഐ ആം ദി സ്മോളസ്റ്റ് നമ്പർ ഹാവിംഗ് 4 ഡിഫറെന്റ് പ്രൈം ഫാക്ടേഴ്സ്, ക്യാൻ യു ഫൈൻഡ് മീ. അപ്പൊ 4 ഡിഫറെന്റ് പ്രൈം ഫാക്ടേഴ്സ് ഉള്ള ഒരു സ്മോളസ്റ്റ് നമ്പർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ, ആ നമ്പർ ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ ഈ സ്മോളസ്റ്റ്, ഞാൻ നോക്കിയ ഇവിടെ ഒരു സ്മോളസ്റ്റ് നമ്പർ, ഇതിന്റെ 4 ഡിഫറെന്റ് പ്രൈം ഫാക്ടേഴ്സ് ആണ്. അപ്പൊ ഇത് സ്മോളസ്റ്റ് നമ്പർ ആണെങ്കിൽ പ്രൈം ഫാക്ടേഴ്സ് എന്തായിരിക്കും, സ്മോളസ്റ്റ് പ്രൈം ഫാക്ടേഴ്സ് ആയിരിക്കും അല്ലെ. അപ്പൊ സ്മോളസ്റ്റ് പ്രൈം ഫാക്ടേഴ്സ് ഏതൊക്കെയാ, 2, 3, 5, 7. ഡിഫറെന്റ് 4 പ്രൈം ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഏതൊക്കെ എടുത്തു, സ്മോളസ്റ്റ് ആയിട്ടുള്ള 4 പ്രൈം ഫാക്ടേഴ്സ് എടുത്തു. അതേതൊക്കെയാണ്, 2, 3, 5, 7. അപ്പൊ ഇനി ഈ നമ്പർ കണ്ടുപിടിക്കണേ നമ്മൾ എന്ത് ചെയ്യണം, ഇതുകൊണ്ട് അങ്ങ് മൾട്ടിപ്ലൈ ചെയ്യണം. ഈ 4 കൂടെ എന്ത് ചെയ്യണം, മൾട്ടിപ്ലൈ ചെയ്യണം അല്ലെ. എന്ത് വരും, 2 × 3, 6. 6 × 5, 30. 30 × 7, 210. കണ്ടോ, അപ്പൊ 210 ആണ് എന്ത്, ആ സ്മോളസ്റ്റ് നമ്പർ. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെ, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. 210 നമുക്കൊന്ന് പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്ത് നോക്കാം. 2 കൊണ്ട് ചെയ്യാം, ഇവിടെ 1, 0, 5. ഇനി 2 കൊണ്ട് പറ്റില്ല, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, 3 കൊണ്ട് ചെയ്യും. 3 × 3 = 9. 10 − 9 = 1. അപ്പൊ ഇവിടെ 15 ആകും. 5 × 3 = 15. ഇനി ഏതുകൊണ്ട് ചെയ്യാം, 5 കൊണ്ട് ചെയ്യാം. 7 × 5 = 35. 7, 1. കണ്ടോ, ഈ 210 നമ്മൾ പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി, 2, 3, 5, 7 എന്ന് കിട്ടി. അതായത് ഈ 2, 3, 5, 7 കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് 210 കിട്ടുന്നത്. അപ്പൊ നമുക്ക് സ്റ്റെപ്പ് എങ്ങനെ എഴുതാം, ഫോർ ദ സ്മോളസ്റ്റ് നമ്പർ ഹാവിംഗ് 4 ഡിഫറെന്റ് പ്രൈം ഫാക്ടേഴ്സ് ഈസ് 2 × 3 × 5 × 7 = 210. മനസ്സിലായല്ലോ. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യനും കഴിഞ്ഞു, എക്സസൈസ് 3.5 ഫുള്ള് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് പോർഷനുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.